വിഷ്ണുവിന് എന്തൊരു വേണം? മറ്റേ സ്ലേറ്റ് ഏത് സ്ലേറ്റ് മക്കളെ? മറ്റേ നിൽക്കുമ്പോ മറ്റേ പേന ചോദിക്കുമ്പോ അത് നിക്കണ പേനയിട്ട് വരക്കിട്ട് നിക്കണോ? ഏ ആ ഇനിയിപ്പോ എവിടെന്ന് മേടിക്കും നമ്മള്? ഇവിടെയൊന്നും കിട്ടുന്നില്ലല്ലേ. അമ്മക്കത് കടയിൽ പോയി പെറുക്കാം. ഏത് കടയിൽ പോവും? മീൻ കഴിക്കണ കട. മീൻ മേടിക്കുന്ന കടയിലോ? ആ പിന്നെ അതിന് മേടിക്കാനുള്ള പൈസ എന്ത് ചെയ്യപ്പോഴ്? എന്റെ കയ്യിലില്ല. കൃഷ്ണന്റെ കയ്യിലില്ല പൈസ. അപ്പൊ പിന്നെ എങ്ങനെ മേടിക്കും നമ്മൾ ആ സ്ലേറ്റ്? അമ്മനെ പൈസ ഉണ്ട്. എന്റെയിലില്ല. എന്റെ പൈസയൊന്നുമില്ല. എന്റെ പൈസ ഇല്ലടാ. നിനക്ക് വേണമെങ്കിൽ നീ മേടിച്ചോ. നിന്റെ കയ്യിൽ പൈസയൊന്നുമില്ല. പൈസ മതിയാ? എന്റെ കയ്യിൽ പൈസ ഇല്ല കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, പേൾസ് ഓഫ് ഗോഡ് എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. മോക്ക് LCD റൈറ്റിംഗ് ടാബ്ലറ്റ് മേടിച്ചായിരുന്നു. അപ്പോൾ അത് എങ്ങനെ ഉണ്ടെന്ന് ഇതുവരെ നമ്മളും പൊട്ടിച്ച് നോക്കിയില്ല. മോക്കും ഒരു സർപ്രൈസ് ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ഇരുന്നുകൊണ്ട് ഞാനിപ്പം ചുമ്മാതെങ്കിലും ചോദിച്ചു എന്ത് വേണമെന്ന് ചോദിച്ചപ്പോഴും പറയുന്നത് ഇത് വേണോ, സ്ലേറ്റ് വേണോ എന്നുള്ള കാര്യത്തോട് ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വരുത്തിയതോ എന്താണ് സാധനമെന്ന് അവൾക്ക് അറിയാണ്ടിരിക്കുക ഇന്നലെ വന്നതായിരുന്നു. അപ്പോൾ നമുക്ക് ഒരുമിച്ച് തന്നെ ഇത് അൺബോക്സിങ് ചെയ്യാം. അവൾക്കും ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്തായാലും. പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം എന്താണെന്നുള്ളത്. നമുക്ക് അൺബോക്സിങ് ചെയ്താലല്ലേ അറിയാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ എന്താണെന്നുള്ളതൊക്കെ പറയാം. മോള് ഇതിന് തൊട്ട് മുമ്പ് ഒരു വീഡിയോ ഞാൻ ഇങ്ങനെ ചുമ്മാ എടുത്ത് വെച്ചായിരുന്നു. അതും കൂടി എൻ്റെ കൂടെ ഉൾപ്പെടുത്താം. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. LCD റൈറ്റിംഗ് ടാബ്ലറ്റ് വരുന്നത് നമുക്ക് കൃഷ്ണമോൾക്ക് കൊടുക്കാം. അവളുടെ പ്രതികരണം എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ കൊണ്ടാണ് കൃഷ്ണനൊരു സാധനം തരട്ടെ. എന്തായിരിക്കും? പിടിച്ച എന്താണ് പൊട്ടിച്ച് നോക്കാം. കൃഷ്ണനൊരു സർപ്രൈസ്. ഓക്കെ അങ്ങനെ നമ്മുടെ LCD റൈറ്റിംഗ് ടാബ്ലറ്റ് ഓപ്പൺ ആക്കുകയാണ്. അതിന് ഒരു 167 രൂപയായിരുന്നു അതിൻ്റെ വിലയെന്ന് പറയുന്നത്. കുഴപ്പമില്ലാത്തൊരു വില തന്നെയാണ്. വേറെ നമുക്ക് വലിയ ഇതായിട്ട് തോന്നുന്നില്ല. എന്തായാലും കുട്ടികൾക്കാവുമ്പോൾ ഒരു അട്രാക്റ്റീവ് തോന്നുകയും ചെയ്യും. അവർക്ക് എഴുതാനൊക്കെ ഉള്ള ഒരു ആഗ്രഹം തോന്നുകയും ചെയ്യും എന്നുള്ളത് 100% ഉറപ്പാണ് ഇത് കിട്ടിക്കഴിഞ്ഞാൽ. എന്തായാലും കൃഷ്ണമോൾ ഒത്തിരി ഹാപ്പിയായി. അത് ഭയങ്കര കൗതുകത്തോടെ നോക്കുന്നുണ്ട്. എങ്ങനെയും ഒന്ന് പൊട്ടിച്ച് കണ്ടാൽ മതി എന്നുള്ള ഭാവം വരുന്ന ആൾക്ക്. ആ വെയിറ്റിംഗ് ചെയ്തിരിക്കുന്നതിൻ്റെ കഷ്ടപ്പാടൊന്ന് നോക്കണേ. അത് അവൾക്കുള്ള ഒരു ആഗ്രഹിച്ചിരുന്ന അവളെ കയ്യിൽ കിട്ടിയപ്പോൾ ഇത് കണ്ടോളാൻ മേടിക്കുകയാണ്. ഇതിൽ അവർക്കുള്ള കാര്യങ്ങളെല്ലാം അതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഫുൾ ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ട്. 8.5 LCD റൈറ്റിംഗ് ടാബ്ലറ്റ് ഓഫ് എൻവയോൺമെൻറ്റൽ പ്രൊട്ടക്ഷൻ എന്ന് എഴുതിയിട്ടുണ്ട്. എൻവയോൺമെൻറ്റ് ഫ്രണ്ട്ലി, നോ പേപ്പർ നോ ചാൾക്ക് എന്ന് എഴുതിയിട്ടുണ്ട്. പെയിൻറ്റിങ് ചെയ്യാം, ഗ്രാഫ്റ്റ് ചെയ്യാം, പ്രാക്ടീസ് ചെയ്യാം, കാൽക്കുലസ് ചെയ്യാം എന്നൊക്കെ അവർ എഴുതിയിട്ടുണ്ട്. ഫുൾ കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. ഇനി നമുക്കത് പുറത്തെടുക്കാം. ആളെന്ത് കൗതുകത്തിൽ നിൽക്കുന്നതെന്ന് നോക്കി. അങ്ങനെ കാത്തിരുന്ന് നമ്മുടെ കൃഷ്ണമോളുടെ LCD റൈറ്റിംഗ് ടാബ്ലറ്റ് ഞാൻ ഓപ്പൺ ചെയ്തു. അതിനകത്തൊരു കൂപ്പൺ പോലെ ഒക്കെ വെച്ചിട്ടുണ്ട് അവർ. അതിൻ്റെ ഒരു കോഡും കാര്യങ്ങളും എല്ലാം അതിനകത്ത് വെച്ചിട്ടുണ്ട്. എടുത്തപ്പോൾ എന്തോ ഒരു കുത്തുപോലെയൊക്കെ കണ്ടപ്പം അത് ഞാൻ വിചാരിച്ചു അതിന് വല്ല ഫാൾട്ട് വന്നതാണോ, നമ്മളെ പൈസ പോയോ എന്നുള്ളൊരു ഡൗട്ട് വന്നു. ഞങ്ങൾ പേനയൊക്കെ എടുത്ത് ഒന്ന് എഴുതി നോക്കിയപ്പം നല്ലതുപോലെ എഴുതാനൊക്കെ പറ്റുന്നുണ്ട്. വേറെ പ്രശ്നമായിട്ട് തോന്നിയില്ല. ബട്ടൺ അമർത്തിയപ്പോൾ എന്തായാലും വരച്ച് നോക്കിയപ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല. മാച്ച് നോക്കിയപ്പോഴത്തേക്ക് അത് ആദ്യമേ ഒന്ന് ബട്ടൺ അമർത്താൻ ഒരു പാടുപോലെ തോന്നി. അതിൽ പ്രശ്നമില്ലായിരുന്നു. പിന്നീട് മാച്ചപ്പോഴത്തേക്ക് നല്ലതുപോലെ മാഞ്ഞു പോയി. എൻ്റെ സ്ക്രീനെല്ലാം നല്ല ക്ലിയറായി വന്നു. കൃഷ്ണമോളുടെ മുഖത്തെ കൗതുകം കണ്ടു. പാവം എന്താഗ്രഹിച്ചിരുന്നതാ. പിന്നെ അതിൽ കുറേ കാര്യങ്ങളൊക്കെ അവർ കൊടുത്തിട്ടുണ്ട് എന്തൊക്കെയാണെന്നും
ഡീറ്റെയിൽസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവർക്കുള്ള വാർണിങ്സ്, ഇത് എങ്ങനെയൊക്കെ ഉപയോഗിക്കണം, എങ്ങനെ അതിനെ കൈകാര്യം ചെയ്യണം, അതിന് എന്തൊക്കെ ഉപയോഗിച്ചൂടാ എന്നെല്ലാം ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് അവർ അതിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെ എല്ലാം എഴുതിയിട്ടുണ്ട്. അത് വായിച്ച് നോക്കി നമ്മൾ കുറേ ഉപയോഗിക്കുകയാണെങ്കിൽ കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഇതിങ്ങനെ വരച്ചിട്ട് നമുക്ക് ബട്ടൺ അമർത്തുമ്പോൾ അത് മാഞ്ഞു പോവുകയല്ലേ ചെയ്യുന്നത്. അങ്ങനെ മാഞ്ഞു പോവാതിരിക്കണമെങ്കിൽ ബാക്കിൽ തന്നെ നമുക്ക് ആ ലോക്ക് അങ്ങോട്ട് മാറ്റി വെച്ച് കൊടുത്താൽ മതി. ലോക്ക് മാറ്റി വെച്ചിട്ട് നമ്മൾ പിന്നെ അത് മായ്ക്കുകയാണെങ്കിൽ അത് മായത്തില്ല. പിന്നെ നമുക്കത് മായ്ക്കണമെന്നുണ്ടെങ്കിൽ ആ ലോക്ക് തിരിച്ച് പ്രസ് ചെയ്ത് വെച്ചിട്ട് നമുക്കത് മാറ്റെടുക്കാൻ പറ്റുന്നതാണ്. എൻ്റെ മോളൊക്കെ ഉണ്ടോ സന്തോഷം കൊണ്ട് കിടന്ന് തുള്ളിച്ചാടുക. ആഗ്രഹിച്ചിരുന്ന് കിട്ടുമ്പോൾ നമുക്കായാലും അങ്ങനെ തന്നെയല്ലേ കുട്ടിയിലെ ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. എൻ്റെ മോൾക്ക് ഭയങ്കര സന്തോഷമായി ഇത് കയ്യിൽ കിട്ടിയപ്പോൾ. എത്ര നാൾ ഉപയോഗിക്കുമെന്നൊന്നും അറിയത്തില്ല, എന്നാലും ആള് വലിയ ഹാപ്പിയായി. കാത്തിരുന്ന് കിട്ടിയതല്ലേ. അങ്ങനെയൊക്കെ ഇരുന്ന് എഴുത്തൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എത്ര ദിവസം ഇരുന്ന് എഴുതുമെന്ന് നമുക്ക് കണ്ടറിയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ ബൈ.